ഈ സാധനം വായിക്കാനാണ് ഇതിന് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്നത്. നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് നാദാപുരത്ത് പാറക്കടവ് എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിലത്തെ ഞങ്ങളുടെ എല്ലാ മയ അമ്മദിക്കുണ്ട്. അമ്മദിക്കയുടെ വീട്ടിലാണ്. അമ്മദിക്ക് ഒരുപാട് RC ടോയ്സും RC ബേസും എല്ലാ വക സംഭവമുണ്ട്. കണ്ടു കഴിഞ്ഞ് ഞെട്ടിപ്പോവും. അപ്പൊ ഞാനും എന്റെ കൂട്ടുകാരും കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നിരിക്കണം. അപ്പൊ നമുക്ക് നൈസായിട്ട് വീട്ടിൽ പോകാം, അമ്മദിക്കാരെ പരിചയപ്പെടാം, അമ്മദിക്കാരെ ലോകത്തേക്ക് പോകാം. പിന്നെ കേരളത്തില് ഏറ്റവും വലിയ പ്ലെയിൻ ഇരിക്കുന്ന ഒരാളും കൂടിയാണ് നമ്മുടെ അമ്മദിക്കാനെ പരിചയപ്പെടുത്താം. ഇതാണ് അമ്മദിനെ കുറിച്ച് അമ്മദിക്കാനെ സ്വയം പറയും. ബാക്കി RCനെ കുറിച്ച് അത് പറഞ്ഞു. ഞാൻ പറഞ്ഞൊന്നും ശരിയല്ല, നമ്മൾ പറയാനുള്ള അത്രയ്ക്ക് ഇല്ല. അമ്മദിക്ക് പറഞ്ഞത് ഡ്രോണ്, പ്ലെയിന് ഇതൊക്കെ ആയിട്ട് നമ്മളെ KRCFCയുടെ കേരള ഗ്രൂപ്പിൽ ഒരംഗമാണ്. പിന്നെ വിദേശത്തും പ്രവർത്തിക്കുന്നുണ്ട്, ഖത്തറിൽ. അവിടെയുണ്ട് നമ്മൾ ഇതുപോലത്തെ RCയുടെ ക്ലബ്ബും ഗ്രൂപ്പും ഒക്കെ. അവിടെ ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിലല്ലാതെ. അപ്പൊ നമുക്ക് അമ്മദിക്കയുടെ കളക്ഷൻസ്, ഏറ്റവും വലിയ പ്ലെയിനും പിന്നെ കുറെ സംഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയാനായിട്ട് കൂടുതലുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അമ്മദിക്കയുടെ വീട്ടില് ഒരു പ്രത്യേക ഹോബിയിലായിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം കാണിച്ചു പോലെ. അപ്പൊ നമുക്ക് സ്ഥലത്തേക്ക് ഇതാണ് നമ്മുടെ RCയുടെ കുറച്ച് കളക്ഷൻസ് ഇവിടെ ഉള്ളത്. കുറച്ച് കാലം മുമ്പേ ഉള്ളതാണ്. ഇപ്പൊ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് പുതിയ പുതിയ വെർഷൻസ് ഒക്കെ. ഇക്കട രണ്ടാമത്തെ നിലയില് RCയുടെ എല്ലാ കളക്ഷനും ഉണ്ട്. അപ്പൊ എല്ലാ പ്ലെയിനും ഓരോന്നിട്ട് കാണിച്ചു തരാം. ഇത് ഇലക്ട്രിക് സെസ്ന 170 ഇനത്തിൽപ്പെട്ട ഒരു റിമോട്ട് കൺട്രോൾ പ്ലെയിനാണ്. പിന്നെ അത് കുറച്ച് വലുതാണ്. ഇത് ഓൾറെഡി റെഡി ടു ഫ്ലൈ ആണ് ഇപ്പോൾ. പിന്നെ അടുത്തത് വന്നിട്ട് ഇതൊരു 60cc എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ പ്ലെയിനാണ്. പിന്നെ ഇതും ഇപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പണി കഴിഞ്ഞിട്ടില്ല. മറ്റൊരു RCയുടെ കാറാണ്, പെട്രോൾ എഞ്ചിൻ്റെ 26cc ബാജ 5B നിറഞ്ഞ ജപ്പാൻ എഞ്ചിനാണ്. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മള് രണ്ടാമത്തെ റൂമിലേക്ക് കടന്നിട്ട് അവിടെ ഇരിക്കുമ്പോ തന്നെ ഇഷ്ടംപോലെ പ്ലെയിൻസ് ഉണ്ട്. അക്രോബാറ്റിക് ഇരിക്കുന്ന പ്ലെയിൻസ് ഉണ്ട്, പിന്നെ ഡ്രോൺസ് ഇരിക്കുന്നുണ്ട്, വീണ്ടും ഇരിക്കുന്നുണ്ട്, പിന്നെ അതിന്റെ ബാക്കിൽ ഡ്രോൺ ഇരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ വലിയ ഹെലികോപ്റ്റർ ഇരിക്കുന്നുണ്ട്. കുറെ പ്ലെയിൻസിന്റെ കണ്ടല്ലോ, കുറെ പ്ലെയിൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പൊ പറയാൻ കിട്ടാത്ത രീതിയിലായിരിക്കുന്നതല്ല അത്. പിന്നെ ഇവിടെ വലിയൊരു ഹെലികോപ്റ്റർ കേട്ടോ, അതും എഞ്ചിന്റെ ആണ് കേട്ടോ ഈ ഹെലികോപ്റ്റർ. ഇതൊക്കെ ഫ്ലൈ ചെയ്യാൻ പക്ക ഫ്ലൈയിങ് ആണ്. പിന്നെ കുറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വീണ്ടും ഞാൻ ചോദിക്കേണ്ടി വരും. എത്ര വർഷമായി ഇതിൽ കടന്നിട്ടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എത്ര വർഷമായി ഇതിൽ കടന്നിട്ട്? ഞാനൊന്ന് RC പ്ലെയിൻ അപ്പൊ കേട്ടിട്ടും കൂടി ഇല്ലേ. ഈ സാധനം വായിക്കാനാണ് ഇതിന് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്നത്. അതെ, ഇത് കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ തന്നെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പൈസ കൊണ്ടൊന്നും നമ്മളൊന്നും താങ്ങില്ല. പക്ഷെ എനിക്ക് നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ട് തന്നാണ്. അപ്പോ ചെറിയൊരു പൈസ കിട്ടാം. പൈസ ഇല്ലാന്നല്ല, പൈസക്കാണ് ചെറുത്. പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അടുത്ത വീഡിയോയില് ഇതിന്റെ ഓപ്പൺ ചെയ്ത് അൺബോക്സിങ് ചെയ്യുന്നത് കാണിക്കാം. ഇതിന് വേണ്ട സാധനം ഇത് വെച്ച് സെറ്റ് ചെയ്യാൻ അകിന്റെ അടുത്ത് കൊണ്ടുവരും. ഇതിപ്പോ ഞാൻ അപ്പൊ ഞങ്ങളെല്ലാവരും വന്ന് ഇക്കാരുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി മറ്റേത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ വരും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക പൈലറ്റ് ആണ് കേട്ടോ, മൈക്രോയിലേക്ക് ഫ്ലൈറ്റ് ഓടിക്കുന്ന പൈലറ്റ് ആണ്. ഇക്ക അത് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു പറഞ്ഞു. അപ്പൊ ഇക്കൊരു ഇത് പറയാൻ. അപ്പൊ ഞാനത് പറഞ്ഞതുള്ളൂ. ഞാൻ എല്ലാത്തിലും ചാടിക്കൊരു കത്തല പറയും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇനി ഒരു വട്ടം കൂടി ഇക്കാരുടെ വീട്ടിൽ വരും. ഒരു സ്പെഷ്യൽ സംഭവം ഇക്ക കൂടിക്ക് ഇറക്കുന്നുണ്ട്. അപ്പൊ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ടൈമിൽ തന്നെ, അത് കമ്മിങ് സൂൺ അല്ലേ. അപ്പൊ ഒരു സംഭവം സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ അതും വരും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.